ഗ്രീൻ ഡീപ്പ് റെയിൻ ഫോറസ്റ്റ്, കടുത്ത വേനലിലും പച്ച പുതച്ച് കിടക്കുന്ന നിബിഡമായ സൈലന്റ് വാലി, കടുവ, പുലി, ആന എന്നിവയടക്കം അനേകം വൈൽഡ് ആനിമൽസ് തിങ്ങിപ്പാർക്കുന്ന, വംശനാശം നേരിടുന്ന മൃഗങ്ങളുള്ള ഒരിടം. ഓരോ പുതിയ മൃഗസസ്യ ഇനങ്ങൾ ഈ ഉൾക്കാട്ടിൽ നിന്നും ഡിസ്കവർ ചെയ്യപ്പെടുന്നു. കൊടും വേനലിലും ഇവിടുത്തെ പച്ചപ്പ് ഇങ്ങനെയാണെങ്കിൽ മറ്റു സീസണിലുള്ള കാഴ്ച ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. വേനലിൽ കുന്തിപ്പുഴ, കിഴക്കോട്ടൊഴുകുന്ന ഭവാനിപ്പുഴ, വെള്ളച്ചാട്ടങ്ങൾ എന്നിവ വറ്റി വരണ്ടെങ്കിലും ശുദ്ധമായ തണുത്ത കുടിവെള്ളം എപ്പോഴും ഇവിടെ ലഭ്യമാണ്. ടൂറിസ്റ്റുകൾക്ക് Ksrtc വഴിയും പ്രൈവറ്റ് വാഹനങ്ങളിലും ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. കാടിനുള്ളിലേക്ക് ഫോറസ്റ്റിൻ്റെ ബസ്, ജീപ്പ് ഇവ മാത്രമേ അനുവദിക്കുകയുള്ളൂ. രാവിലെ 8 മണി മുതൽ സഫാരി ആരംഭിക്കും. ടിക്കറ്റുകൾ 600 രൂപ മുതൽ ലഭ്യമാണ്. താമസം അടുത്തുള്ള മണ്ണാർക്കാട് അവൈലബിൾ ആണ്. സൈലന്റ് വാലി ഏരിയയിൽ വളരെ കുറച്ച് ഹോം സ്റ്റേസ്, റിസോർട്ട് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഭക്ഷണം ലഭ്യമാണ്. ബുക്കിംഗ് ഓൺലൈനായും നേരിട്ടും ചെയ്യാവുന്നതാണ്.